பஞ்ச ரகசியங்கள் கைகொட்டி விழிக்கும்னு பூமியின் முன்னில் சூரிய தீபம் கடலும் மலையும் காடும் நாடும் ஓங்கார துவனியும் மாயா பிரகிருதியும் கைகூப்பி வணங்கும் பூதபாவி வர்த்தமான காலம் பாக்யவாரம் ഭാഗ്യവാരത്തിലെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാഗ്യവാരത്തിൽ ആദ്യം ജ്യോതിഷ പംക്തിയാണ്. 42 വർഷത്തിലേറെയായി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനം അനുഷ്ഠിച്ചു വന്നിട്ടുള്ളതും സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ ദേശീയവും അന്തർദേശീയവുമായ 2000 പരം പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയും വിവിധ ചാനലുകൾ വഴി വർഷങ്ങളായി പ്രേക്ഷക ലക്ഷങ്ങൾക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി വന്നതുമായ ശ്രീ കുടമാളൂർ ശർമ്മജിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. നമസ്കാരം. ിൽ നിന്നുയരുന്ന ജ്യോതിയിൽ കുടമാളൂർ ഒരുക്കുന്ന ജ്യോതിഷവാരം. രാജശ്രീയാണ് അയച്ചിരിക്കുന്നത്. എൻ്റെ മകന് 18 വയസ്സായി. 12 ക്ലാസ് കഴിഞ്ഞു. MBBS എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നുണ്ട്. ഇത്തവണ സെലക്ഷൻ കിട്ടുമോ? ഡോക്ടറാകുമോ? നല്ല ഭാവി ഉണ്ടാകുമോ? മരുദ്യോഗം എന്ന് പറയുന്ന ഒരു വിശിഷ്ട യോഗമാണ് ഇദ്ദേഹത്തിന്. എന്താണ് മരുദ്യോഗം? അതായത് ജാതക നിലയിൽ ശുക്രൻ എന്ന ഗ്രഹത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ശുക്രൻ എന്ന് കേട്ട് കാണുമല്ലോ. ശുക്രൻ എന്ന ഗ്രഹം നിൽക്കുന്നതിൻ്റെ 9 രാശിയിൽ വ്യാഴഗ്രഹം ജൂപ്പിറ്റർ എന്ന ഗ്രഹവും വ്യാഴം നിൽക്കുന്ന രാശിയുടെ 5 ഭാവത്തിൽ ചന്ദ്രനും ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4, 7, 10 കേന്ദ്രീകരിച്ച് സൂര്യനും നിൽക്കുക. വളരെ വിശിഷ്ടമായ ഒരു യോഗമാണ്. വെറും പച്ചവെള്ളം കൈകൊണ്ട് എടുത്ത് കൊടുത്താലും രോഗം മാറും. ഒരു ഉരുള ചോറ് കൊടുത്താൽ കിട്ടുന്നവൻ ആ വിശപ്പ് മാറും. നല്ല സ്വാദും വിശദീകരിക്കാനാവാതെ സംസാരിക്കാൻ കഴിവില്ലാത്തവൻ മധുരം കഴിച്ച പോലത്തെ ഒരു അനുഭവം. അവനെങ്ങനെയാണ് ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? നല്ല അനുഭൂതികൾ ഉള്ള ഒരു കൈപുണ്യമുള്ള ഒരു വലിയ ചികിത്സകനായിത്തീരും. ചികിത്സകനാകണമെങ്കിൽ ഡോക്ടറോ വൈദ്യനോ ആകണം, വേണ്ടേ? അപ്പോൾ ഡോക്ടറാവും എന്നുള്ള ഉറപ്പാണ്, യാതൊരുവിധ സംശയവുമില്ല. ഈ മരുത്യോഗം ഉള്ളത് കൊണ്ട് 27-30 മധ്യേ തന്നെ ഭാഗ്യകാല മുതിപ്പതും, അതായത് 27-30 ബിറ്റ്വീൻ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യ നക്ഷത്രങ്ങൾ കടാക്ഷിക്കും. വൈശ്യം വിട്ട് ഭാഗ്യഭാസ്കരന് തിച്ചിടും. അതായത് സൂര്യനാണ് ഇവിടെ ഇദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കൂടുതൽ ബലം. ഈ സൂര്യൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ മരുദ്യോഗമുള്ള ഈ ജാതകസ്ഥൻ നല്ലൊരു ചികിത്സകനായി, നല്ലൊരു ഡോക്ടറായി, കൈപുണ്യമുള്ള ഒരു ഡോക്ടറായി, വളരെ രോഗികൾക്ക് ആശ്വാസമുള്ളവനായി ഇദ്ദേഹം കൊടുക്കുന്ന മരുന്നുകൾ കൊണ്ട് രോഗങ്ങൾ പൂർണ്ണമായി മാറുന്ന ഒരു വിശിഷ്ട ഡോക്ടറായി ഒക്കെ തീരാനുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും MBBS പഠിക്കാം, സ്പെഷ്യലൈസ് വേറെ പലതും ചെയ്യാം. ചില ഡോക്ടർമാരുടെ വാതിലിലെ ക്യൂ എന്താണെന്നറിയാമല്ല. മരുന്നുകളൊക്കെ ഏറെക്കുറെ എല്ലാവരും ഒരുപോലെയാണ് കൊടുക്കുന്നത്. പക്ഷേ ചില ആളുകൾ അത് കൈപുണ്യമെന്ന് പറയുന്നു, അല്ലെങ്കിൽ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് മരുന്നുകൾ ചെയ്യുന്നു എന്ന് പറയുന്നു. എന്തായിരുന്നാലും ചില ആളുകൾക്ക് ചില പിന്നെ തൊഴിലിൽ അവിടെ നിരനിരകളായി ആളുകൾ അവരെ കാണാനായിട്ട് കാത്തു നിൽക്കും. എല്ലാവരും ജ്ഞാനഭൂഷണോ ഒക്കെ പാസ്സാവും, അപൂർവ ജലത്തിലെ ഗന്ധർവനാവുകയുള്ളൂ.
ഇല്ലേ? എല്ലാവർക്കും ആകാൻ പറ്റുകയില്ല. എല്ലാവരും രാഷ്ട്രീയത്തിലുമൊക്കെ മത്സരിക്കും. കുറച്ച് പേർക്കേ മന്ത്രിയാവാൻ പറ്റുള്ളൂ, ബാക്കി കുറച്ച് പേരതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ടാവും. അതുപോലെ എല്ലാ രംഗങ്ങളിലും തെളിഞ്ഞു നിൽക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരികയില്ല. അവരും എല്ലാ കാലവും തെളിഞ്ഞെന്ന് വരികയില്ല. അതിന് കാലവും യോഗവും സമയം പരിധി ദൈവം നിശ്ചയിച്ചിട്ടുള്ളതിനെ ദശാകാലം അല്ലെങ്കിൽ യോഗ നിലകൾ എന്ന് ജ്യോതിഷന്മാർ പറയും, അല്ലെ ജ്യോതിഷം പറയുന്നു. അതിനെ വിസ്തരിച്ച് കുറേ പേര് പറയുന്നു. ഇതിനൊക്കെ ഇന്ന ഇന്ന കാരണങ്ങൾ, ഇങ്ങനെയൊക്കെ ഗ്രഹങ്ങൾ നിൽക്കവേ ഇന്ന ഇന്നതായിരിക്കും ഫലം എന്ന് പറയാൻ സാധിക്കുന്നു. ഇദ്ദേഹത്തിന് മരുത്യോഗം എന്ന് പറയുന്ന ഒരു നല്ലൊരു യോഗമാണ്, അപൂർവഞ്ചകർക്കാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇതൊരു കലാകാരനാണ് ഈ യോഗം കിട്ടിയിരിക്കുന്നതെങ്കിൽ, അയാൾ കണ്ടാൽ വിരൂപനാണെങ്കിലും അല്ല വിരൂപയാണെങ്കിലും അവരിൽ എന്തെങ്കിലും ഒരു സിദ്ധി കാണും. അവർക്ക് പറ്റിയ രീതി കഥ എഴുതും, അവർക്ക് പറ്റിയ രീതി കഥാപാത്രം എഴുതും, അവർക്ക് പറ്റിയ രീതിയിൽ അവരെ അവതരിപ്പിക്കും. അത് കാണാനായിട്ട് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ വളരെയധികം ഉത്സാഹിക്കും, കൈയടിക്കും, അവരങ്ങ് ഭംഗ്യന്തിരേണ കയറും, പത്മശ്രീ വരെ കിട്ടും. മഹനീയ വ്യക്തികൾക്ക് നഗരപ്രധാനികളിൽ നിന്നും അതുപോലെ സ്റ്റേറ്റുകളിൽ നിന്നും മാതൃരാജ്യങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരെ ഉന്നതമായ സാംസ്കാരിക നായകന്മാർ, സംഘടനകൾ ഇന്ന് മെറിറ്റുകൾ, അവാർഡുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഗവൺമെൻറ് തലത്തിൽ വരെ കിട്ടുകയും അവരുടെ ശിലാഫലകങ്ങളിൽ പേര് അവരുടെ എത്തിച്ചേരുകയും വരും തലമുറകൾ ഇവർ വസിക്കുന്ന സ്ഥലം അവരെക്കൊണ്ട് ഭംഗന്തിരേണ കവികൾ വാഴ്ത്തും ഒക്കെ ചെയ്യാവുന്ന ഒരു രീതികൾ വരും. നമ്മൾ കൈലാസം ഉണ്ടെങ്കിലേ കൈലാസത്തെ വർണ്ണിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വർണ്ണിക്കാൻ പറ്റുന്നില്ല. ഏതെങ്കിലും അതുപോലെ കഥാപുരുഷന്മാരുണ്ടെങ്കിലേ നമുക്ക് വാഴ്ത്താൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ശിലാഫലകങ്ങളിൽ ഇങ്ങനെയുള്ളവർ ഭാവിയിൽ വരും. വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ഇല്ലേ, എത്രയോ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളൊക്കെ വരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം കൈപുണ്യമുള്ള, എൻ്റെ ഒരു സംശയമാണ്, ഞാൻ ഇങ്ങനെ കേട്ടിട്ടുള്ളതാണ് നമ്മുടെ മക്കൾക്ക് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു പ്രായപരിധി ഉണ്ടെന്ന്. അതിന് ചെറിയ കുട്ടികളുടെ തൊട്ട് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ നമുക്ക്? ചെറിയ കുട്ടികളുടെ മുതൽ നമുക്ക് ചോദിക്കാവുള്ളു, കുഴപ്പമൊന്നുമില്ല, പ്രായപരിധിയൊന്നുമില്ല. ഇല്ല, കാരണം കുട്ടിയുണ്ടായി 28-ാമത്തെ ദിവസം 28 കെട്ട് എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. 28 കെട്ട് കിട്ടുമ്പം ഈ ജാതകം വന്ന് വായിക്കുമല്ലോ ജ്യോതിഷൻ. അവരുടെ അങ്ങേറ്റ ഭാവി വരെ ജനനം മുതൽ മരണം വരെയുള്ളതും ബന്ധുമിത്രാദികളും മാതാപിതാക്കളുടെ കാര്യവും വിദ്യാഭ്യാസവും കുടുംബവും ഒക്കെ വായിച്ചു കേൾപ്പിക്കുന്നു. അപ്പം ഉണ്ടാവുന്ന ആ സമയം പറഞ്ഞു കൊടുത്തപ്പോഴേ ജാതകം ഗണിച്ച് കഴിഞ്ഞു എങ്കിലല്ലേ ഏത് 28 നമുക്ക് വായിക്കാൻ പറ്റുള്ളൂ. ചിലരിങ്ങനെ പറയും, ഇല്ല ഇച്ചിരി കൂടെ വലുതാവട്ടെ അതിനുശേഷം നമുക്ക് നോക്കാം. അതായത് ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്ത പൈശാചിക ദ്രോഹങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതും, അതുപോലെ കുടുംബ തലമുറകളായിട്ട് എന്തെങ്കിലുമൊക്കെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിലും 9 വരെ ശരിയായിട്ട് ഉള്ള ഇതിൽ ഗണിച്ചാൽ ശരിയാകുമെന്നാണ് ഒരു വെപ്പ്. അങ്ങനെ ദ്രോഹം ചെയ്യാത്തവർക്ക് പോയി ചോദിക്കാം, അവർ നിക്കളങ്കരാണ്. ചെയ്തിട്ടുണ്ടെങ്കിലും അതും ജാതക നിലയിലുണ്ട്. ഇപ്പം 4-ാമത്തെ ഗുളികന്മാർ നിൽക്കുന്നുണ്ടെങ്കിൽ അമ്മ വഴിയോ അച്ഛൻ വഴിയോ, പ്രത്യേകിച്ച് മാതൃകുടുംബം വഴി ഒത്തിരി മഹാഭാവങ്ങളും ദോഷങ്ങളും ചെയ്ത കുടുംബമാണ്. അതിന് അന്നദാനം ചെയ്യണം, രക്തദാനം, വസ്ത്രദാനം, പുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരെ ദോഷം ബാധിക്കില്ല. അവർക്ക് ആ നിശ്ചിത ദോഷങ്ങൾ പേരിന് അനുഭവിച്ച് മറികടക്കും. പക്ഷേ ശാപമുണ്ട്, പ്രാക്കുണ്ട്, കുഞ്ഞുങ്ങളുള്ളപ്പോഴേ നോക്കാം. കാരണം ഈ 9 കൊച്ചിന് മാരകമായ രോഗമുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുന്നതിന് തെറ്റുണ്ടെന്നില്ലല്ലോ. കാരണം അത് രക്ഷപ്പെടുവോ, അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അറിയണമെങ്കിൽ കൊച്ചിനെന്ത് പേരിടണം, കൊച്ചിനെ എന്ത് പഠിപ്പിക്കണം എന്നൊക്കെ ഉള്ളത് ഇപ്പോഴേ നേരത്തെ നോക്കി വെക്കുന്നതാണ് നല്ലത്. അതിന് പിന്നെ പൊതുവായിട്ട് പറയും 9 വരെ ജാതകം എഴുതരുത് എന്നാണ് പറയുന്നത്. അതിതാണ് മാതാപിതാക്കൾ കഠിനമായ വല്ല ദോഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ 9 പിന്നെ ഉള്ളിൽ പിടിക്കപ്പെടും എന്നാണ്. ആധാരത്തിന് മുന്നാധാരം ഉണ്ടല്ലോ ഇല്ലേ, ആ എന്ന് പറയുന്ന പോലെ മുന്നാധാരത്തിൽ കുഴപ്പമുണ്ടെങ്കിൽ ആധാരത്തിലും കുഴപ്പമുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു കുഞ്ഞിൻ്റെ ഭാവിയിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്, അവർ ചെയ്ത പുണ്യം പാപം അനുസരിച്ച്. കഴിഞ്ഞ കത്തിലെ മാത്യുവിൻ്റെ കത്ത് മാതൃവഴി പുണ്യം ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ദുരിതരായോഗം കിട്ടിയിരിക്കുന്നത്.
അദ്ദേഹം വലിയ കഷ്ടപ്പെട്ടില്ലേലും കാലം നീട്ടിയിലും സുഖമായിട്ട് ജീവിക്കാം. വലിയ പഠിത്തവും പത്രോസും ഒന്നും വേണ്ട. സൂര്യൻ അതുപോലെ നല്ല 11-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിതൃ കുടുംബം വഴി നല്ല പുണ്യം ചെയ്തിട്ടുണ്ട്, അവർക്ക് വന്നോളും ഭാഗ്യങ്ങൾ തന്നെ തന്നെ. തേടി വെക്കണ്ട, അതിന് 9 വയസ്സ് വരെ ഒന്നും കാത്തിരിക്കണ്ട, അങ്ങ് വന്നോളും. അതുപോലെ വലിയ വലിയ യോഗനിലകളുണ്ടെങ്കിൽ നമുക്ക് 9 വയസ്സിന് മുമ്പ് തന്നെ പോയി ചോദിച്ചറിയാവുന്ന കാര്യമുള്ളൂ. യോഗനിലകൾ തേടി വെക്കണ്ട, തന്നെ വന്നോളും, അതാണ് കാര്യം. അപ്പോൾ ഇദ്ദേഹത്തിന് നല്ല ഈ മരുത്യോഗം ഉണ്ട്. ഇദ്ദേഹം വളരെ കീർത്തിമാനായും കൈപുണ്യമുള്ളവനായും ധനവാനായും പ്രഭുവായും ജനങ്ങളുടെ കണ്ണിലുണ്ണിയായും ആശ്രിതനായും ലോകക്ഷേമതൽപരനായും വൈദ്യശാസ്ത്ര വിശാരദനായും തീരും. പിന്നെ ഒന്നുകൂടെ ഒക്കെ നമ്മൾ കാലാകാലങ്ങളിൽ അഴകും ആയുസ്സും ഒക്കെ വർദ്ധിപ്പിക്കുവാനായി സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ മനുഷ്യരാശികൾ ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നവഗ്രഹ പൂജകളോ നവഗ്രഹോമങ്ങളോ അതുപോലെ അന്നദാനങ്ങളോ പുണ്യപ്രവർത്തനങ്ങളോ ഒക്കെ ചെയ്യാം ഇത്യാദി യോഗങ്ങളുള്ളവർക്ക്. കാരണം അവർക്ക് വേണ്ടി ഇതൊന്നും ചെയ്താൽ നഷ്ടമാവില്ല, കാരണം പൊലിച്ച് പൊലിച്ച് വരും എന്നർത്ഥം. നല്ലൊരു ചന്ദന തൈയോ വീട്ടിൽ തന്നെ കെളുത്ത് വന്നാൽ അത് കളയരുത്, കാരണം ആ ചന്ദനം ഭാവിയിൽ ലക്ഷങ്ങളെയും കോടികളെയും വിലയായിട്ട് വരും. അതിനെ പരിരക്ഷിക്കുക, അതിന് ചുറ്റോടു ചുറ്റും വേലി കെട്ടുക, ആടുമാടുകൾ തിന്ന് കളയാതിരിക്കാൻ നോക്കുക. അത് വലുതായി കഴിഞ്ഞാൽ ആരുപോലെ ആയിക്കഴിഞ്ഞാൽ ആനയെ വരെ അത് മത്തളയ്ക്കാം. അതുകൊണ്ടാണ് നല്ല ജാതകസ്ഥർക്ക് വേണ്ടി പുണ്യവും മരുന്നും പൂജയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു നഷ്ടവുമില്ല വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക. ഈ ഗജകേസരി യോഗം എങ്ങനെ പണ്ട് മുതലേ എല്ലാവരും പറഞ്ഞു കേൾക്കുന്നു, അതായത് കഴിഞ്ഞ ഇതിൽ പറഞ്ഞല്ലോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ ഡിപ്പെൻഡ് ചെയ്താണ് കേസരി. അതായത് ഒരു കാട്ടിൽ ഒരു സിംഹം മറ്റു മൃഗങ്ങളുടെ മേൽ ആധിപത്യത്തോടു കൂടി ജീവിക്കുന്നു. സിംഹത്തിൻ്റെ റോൾ എന്താ? ഒരു കാട്ടിൽ മൃഗരാജാവ് എന്ന് പറയുന്നത് പോലെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4-ാമത്തെയോ 7-ാമത്തെയോ 10-ാമത്തെയോ രാശിയിൽ വ്യാജഗ്രഹം, പ്രത്യേകിച്ച് കർക്കടകം, ധനു, മീനം എന്നീ രാശികളിൽ നിന്നാൽ അത് കേസരിയും ഗജകേസരി യോഗവുമാണ്. ഈ കേസരി യോഗമുള്ളവരെ 1000 പൂർണചന്ദ്രനെ കാണാനുള്ള ആയുസ്, അതായത് 82 ഇയേഴ്സ് എബോ ദീർഘായുസ് കിട്ടും. അതുപോലെ തന്നെ ചന്ദ്രാസ്യമാരിൽ നിന്നും ധനം വീട്ടിടും ധ്രുവം പുരുഷന്മാർക്കാണെങ്കിൽ ചന്ദ്രാസ്യമാർ എന്ന് പറഞ്ഞാൽ സുന്ദരിമാരായ സ്ത്രീകൾ നിമിത്തം ധനം വീട്ടിടും ധ്രുവം, അതായത് ഡൗറി, അതുപോലെ വിവാഹം കഴിച്ചു വരുന്ന പെണ്ണിൽ നിന്നും ഒത്തിരി അഭിവൃദ്ധി ഉണ്ടാകും എന്നാണ് അതിൻ്റെ യുക്തി. ചന്ദ്രാസ്യ എന്ന് പറഞ്ഞാൽ ചന്ദ്രനെപ്പോലെ മുഖമുള്ളവൾ എന്നാണ്. സുന്ദരി എന്നൊരർത്ഥം ഭാഗ്യവതി എന്നൊരർത്ഥവും കൊടുത്താൽ മതി. കാരണം ചന്ദ്രഗ്രഹത്തിലെ കുണ്ടും കുഴിയൊക്കെ ഇപ്പം ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. പണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഉറക്കാൻ അമ്പിളിയമ്മ പറഞ്ഞ് പാട്ടുമൊക്കെ പാടിക്കൊണ്ടിരുന്ന് കുഞ്ഞു ഉറങ്ങി വിരലും കുടിച്ചുകൊണ്ട് കുപ്പിപ്പാലും കുടിച്ചുകൊണ്ട് ഉറങ്ങിക്കൊണ്ടിരുന്ന ആ നൂറ്റാണ്ട് പോയി. ഇന്ന് ഈ കൊച്ചു കുഞ്ഞ് മൊബൈലിൽ ചന്ദ്രയാൻ പോകുന്നതും കണ്ടുകൊണ്ട് ഉറങ്ങുന്ന കാലമാണ് പ്രത്യേകിച്ച്. എന്നാലും ചന്ദ്രൻ്റെ ശക്തിയൊന്നും കുറയുന്നില്ല, കൂടുന്നതേയുള്ളൂ. അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 4-ാമതും 7-ാമതും 10-ാമത്തുമായിട്ട് വ്യാജഗ്രഹം നിന്നാൽ അത് കേസരി യോഗം തന്നെ. കേസരി യോഗം ഒരു കാട്ടിൽ സിംഹം പോലെ ആ നാട്ടിൽ ജനങ്ങളുടെ മേൽ ആധിപത്യത്തോടുകൂടി ആ ജനങ്ങളുടെ മേൽ ഗർജിച്ചുകൊണ്ട് ആ ജനങ്ങൾക്ക് അധിപനായി ആ ജനങ്ങളുടെ തേരാളിയായി ആ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ഒരു വിഭാഗത്തിൻ്റെയോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഭരണ തലപ്പത്ത് എത്തിച്ചേരും. യാതൊരു സംശയവുമില്ല. ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, രാജ്യാന്തര വ്യത്യാസമില്ല. എന്തിനാ ആ സമയത്ത് ഗജകേസരി യോഗത്തിൽ ജനിക്കുന്ന ഒരാനക്കുട്ടിയാണെങ്കിൽ അത് ഗുരുവായൂർ കേശവനാവും. അവനെ നോക്കാൻ തന്നെ ഒരു 10-20 ഡോക്ടർമാരും പാപ്പാമാരും എല്ലാം BA BCOM ഒക്കെ പഠിച്ചവരും ഒക്കെ ആയിരിക്കും. അവർക്ക് വലിയ ശമ്പളവും അതിനെ കണ്ട് തൊഴാനും ഒക്കെ ഉള്ള ആളുണ്ട്. അതേസമയം സർക്കസിൽ പോകുന്ന ആനയുണ്ട്. അതുപോലെ ഒരു പൂച്ചക്കുട്ടി ജനിച്ചാലും ശരി, അത് ആ കേസരി യോഗത്തിലാണ് ജനിക്കുന്നതെങ്കിൽ അത് നല്ല കുടുംബത്തിൽ ചെന്ന് ചേരും. നല്ല നേരമാണത് കേസരി യോഗം. ചന്ദ്രനെ ഡിപ്പെൻഡ് ചെയ്താണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മളെ അമ്മ വഴി പുണ്യമുണ്ടെങ്കിൽ ഗജകേസരി യോഗം ഉണ്ടാവും. അച്ഛൻ വഴി പുണ്യമുണ്ടെങ്കിൽ അതിന് ഭാസ്കര യോഗം എന്നാണ്. ചൊവ്വ വള്ള യോഗമുണ്ടെങ്കിൽ രുചകം എന്ന യോഗമാണ്. വ്യാജഗ്രഹം ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ വ്യാജഗ്രഹം അനുഗ്രഹിച്ചാൽ ഹംസംഹായോഗമുണ്ടാവും.
അത് പല എപ്പിസോഡുകളിലായിട്ട് പറഞ്ഞിട്ടില്ലേ. ബുധൻ വിദ്യയുടെയും വിനോദത്തിൻ്റെയും കൗശലത്തിൻ്റെയും സൂത്രത്തിൻ്റെയും ധാരകനാണ് ബുധൻ എന്ന ചെറിയ ഗ്രഹം. അത് മിഥുനം കന്യരാശികളിൽ പഞ്ചമഹായോഗങ്ങളിൽപ്പെട്ട് ഭദ്രായോഗമായിട്ട് നിന്നാൽ അവൻ്റെ നാവിൽ സരസ്വതി ഉണ്ടാവും, നാക്കുകൊണ്ട് പണം വരും, സംസാരിക്കുന്നത് പണത്തെ കൊണ്ടെത്തും, അവർ സംസാരിക്കുന്നത് നടപടിയിൽ വരും. അതാണ് വിധികർത്താക്കൾ, വലിയ വലിയ കവികൾ, സാഹിത്യകാരന്മാർ, ദീർഘദർശികൾ, പ്രവാചകന്മാർ, ഇങ്ങനെയുള്ളവർക്ക് ബുധൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കും. അപ്പോൾ എന്തുകൊണ്ടും ഇദ്ദേഹത്തിന് ജാതകം നല്ലതാണ്, കൈപുണ്യമുള്ള ഒരു ചികിത്സകൻ ഡോക്ടറായി തീരും. എറണാകുളത്ത് നിന്ന് രാജശ്രീയുടെ കത്താണ് നമ്മളിപ്പോൾ വായിച്ചത്. ശർമാജിയുടെ പ്രവചനങ്ങളെല്ലാം എല്ലാവരും ശ്രദ്ധിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷ പംക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തതായി വാസ്തുവാണ്. കാഴ്ചയില്ലാത്തൊരു മനസ്സിൻ്റെ പാതയിൽ കുന്നും കുഴിയും കുടുസും രഹസ്യം, കരിമ്പാറ തടസവും ഇടിമിന്ന തിളക്കവും അകറ്റുന്ന നെടുമ്പാത വാസ്തുവാരം. ഇനി ഭാഗ്യവാരത്തിൽ വാസ്തുവാണ്. ഇതിൽ ഇന്ന് നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് പ്രശസ്ത വാസ്തു ജ്യോതിഷാചാര്യൻ ഡോക്ടർ ഡെന്നിസ് ജോയിയാണ്. നമുക്ക് അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. ശ്രീകലയാണ് അടുത്ത കത്ത് എഴുതിയിരിക്കുന്നത്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ 1250 സ്ക്വയർ ഫീറ്റിൽ എനിക്കൊരു വീടുണ്ട്. ഇതിൽ താമസമായതിൽ പിന്നെ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മകൾ മാത്രമാണുള്ളത്. അവൾ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനകം വിവാഹബന്ധം വേർപ്പെടുത്തി. ഇപ്പോൾ രണ്ടാമതൊരു വിവാഹം ആലോചിക്കുകയാണ്. പക്ഷെ ഒന്നും ശരിയാകുന്നില്ല. ഞങ്ങൾ പ്രായമായി വരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും പ്ലാൻ ഇതോടുകൂടി അയക്കുന്നു. ദയവായി മറുപടി തരണം. ഈ ഒരു വീട് ഫേസ് ചെയ്യുന്നത് സൗത്തിലോട്ടാണ്. അപ്പം സൗത്തിലോട്ട് ഫേസ് ചെയ്യുന്ന വീട് വരുമ്പോൾ നമ്മളെപ്പോഴും വീടിന് ഗേറ്റ് കൊടുക്കാറുണ്ടാവും. അപ്പം ഗേറ്റ് കൊടുക്കുമ്പം അത് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മൾ നിർണ്ണയിച്ചായിരിക്കും പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ മെയിൻ ഗേറ്റ് കൊടുക്കുമ്പം അവിടെ നിന്ന് വരുന്ന എനർജി വളരെ പോസിറ്റീവ് ആയിരിക്കും. ചില സ്ഥാനങ്ങൾ റോങ് സൈഡാണ്, അവിടെ നമ്മൾ ഗേറ്റ് വരുമ്പോൾ അവിടെ നിന്ന് വരുന്ന എനർജി എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയിരിക്കും. ഇത് നമ്മൾ ഒരു വിധത്തിൽ ഒരു കാരണവശാലും കന്നിമൂല ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ നമ്മൾ ഗേറ്റ് സാധാരണ കൊടുക്കാറില്ല. ആ ഭാഗം എപ്പോഴും നമ്മൾ അടച്ച് ബ്ലോക്ക് ചെയ്യേണ്ട സ്ഥലമാണ്. കാരണം ഇവരുടെ ഗേറ്റ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, കന്നിമൂല ഭാഗത്താണ്. അപ്പം ഇവിടെ ഗേറ്റ് വരുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഈ രോഗദുരിതങ്ങളുണ്ടാവാം, അതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ദോഷങ്ങൾ വരാം, അതുപോലെ എത്ര പൈസ കിട്ടിയാലും നിൽക്കില്ല എന്ന് പറയും. കാരണം നമുക്ക് പൈസ വരുന്നുണ്ടാവും, പക്ഷേ നമ്മുടെ കയ്യിലൊന്നും ഒരു സേവിങ്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ അതൊരു പ്രശ്നം എന്ന് പറയുന്നത് ആകെപ്പാടെ ചെറിയ ഏരിയയിലുള്ളൊരു വീടാണ്. അപ്പം ഈ ഗേറ്റ് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കഴിഞ്ഞാലൊന്നും ഇവർക്ക് ചിലപ്പോൾ വണ്ടി തിരിയാനോ ഒന്നും പറ്റാത്ത അവസ്ഥയാവും. നമുക്ക് ഈ ഗേറ്റ് അവിടെ വന്നു കഴിയുമ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവരെ ബാധിച്ചു തുടങ്ങും. അപ്പോൾ ഇതിനകത്ത് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ഈ ഗേറ്റിൻ്റെ രണ്ട് തൂണ് വരുന്ന ഭാഗത്ത് ഭൂമിക്ക് അടിയിൽ കൂടി തന്നെ ഒരു ബേസിക് ഫൗണ്ടേഷൻ കണ്ടിന്യൂ ചെയ്യുക. കാരണം തൂണ് വരുന്ന ഭാഗത്ത് വരെ ഇവർ ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ മറ്റേ തൂണിലോട്ട് കണ്ടിന്യൂ ചെയ്ത ശേഷം ഈ കാറ്റ് ഇറങ്ങി പോകാതിരിക്കത്തക്കൊണ്ടുള്ള തടി കൊണ്ടുള്ള ഗേറ്റോ അല്ലെങ്കിൽ പാളി കൊണ്ടുള്ള ഗേറ്റ് ഉണ്ടാവും. അടച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ മതിൽ കെട്ടിക്കൊള്ളുമ്പോൾ തന്നെ ഇരിക്കും. തുറന്നു കഴിയുമ്പോൾ മാത്രമേ അതിനകത്ത് ഹെയർ സർക്കുലേഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുപോലുള്ള ഗേറ്റ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗം എപ്പോഴും ക്ലോസ്ഡ് ആയിട്ട് കിടക്കും. ഇവർക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രമേ തുറക്കുക, അല്ലാത്ത സമയത്ത് അടച്ചിട്ടിരിക്കുക. എന്നിട്ട് ഈ ഡോറിൽ ഈ ഫെങ്ഷുയുടെ എലമെൻറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. കോൺവെക്സ് നമ്പറോ അല്ലെങ്കിൽ പക്വ നമ്പറോ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് എനർജി തിരിച്ച് റിഫ്ലക്ട് ചെയ്യുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവർ പ്ലാൻ വരച്ച സമയത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇവർ ഒഴിവാക്കിയിട്ടാണ് ഈ ടോയ്ലറ്റ് വെച്ചിരിക്കുന്നതെങ്കിലും നമ്മൾ വീടിൻ്റെ ടോട്ടലി അളവ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ടോയ്ലറ്റ് വരുന്നത്. കാരണം വെച്ചാൽ ചില വീടിൻ്റെ നമ്മൾ പ്ലാൻ എല്ലാ വീടിൻ്റെയും നമ്മൾ പ്ലാൻ എടുക്കുമ്പോൾ അതിൻ്റെ നീളവും വീതി എടുക്കുന്ന സമയത്ത് അതിനെ നമ്മൾ എട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടായിരിക്കും ഓരോ പോർഷൻ ഓരോ ദിക്കായിട്ട് നമ്മൾ തിരിക്കുന്നത്. അപ്പോൾ കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 70 സെൻറ്റിമീറ്റർ ഇവിടെ ഒഴിവ് ചെയ്തെങ്കിലും ആ ഇപ്പം ടോയ്ലറ്റ് നിൽക്കുന്ന ഭാഗവും കന്നിമൂല ഭാഗത്തായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണഫലങ്ങളൊന്നും ഇവർക്ക് കിട്ടില്ല. കാരണം ദോഷഫലങ്ങൾ ഇവർ മാക്സിമം കിട്ടുകയും ചെയ്യും. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ടോയ്ലറ്റ് ഇവർക്ക് ദോഷമാണ്. എന്തെങ്കിലും ഇവർ ആൾട്ടറേഷൻ ചെയ്യുന്ന സമയത്ത് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് തെറ്റാണ്, റൂമിൻ്റെ സൈസും തെറ്റാണ്. കാരണം എന്തെങ്കിലും ഇവർ ആൾട്ടർനേഷൻ ചെയ്യുന്ന സമയത്ത് ചുറ്റളവ് കൃത്യമാക്കി എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇതിനകത്ത് ഫെങ്ഷുയി പ്രകാരം റൂം ഏറെ എനർജൈസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൂമിൻ്റെ അളവിൻ്റെ വിഷയങ്ങളൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ
ഇതിന്റെ ദർശനം സൗത്തിലോട്ട് ആയതുകൊണ്ട് സൗത്തിലോട്ട് ഒരുപാട് സ്പേസ് കൊടുത്തിട്ടാണ് ഇവർ മുറ്റം കെട്ടിയിരിക്കുന്നത്, കാരണം മതിൽ കെട്ടിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്ത് സ്പേസ് വളരെ കുറവാണ്, തെക്ക് ഭാഗത്ത് സ്പേസ് വളരെ കൂടുതലാണ്. അപ്പം വാസ്തു ചെയ്യുന്ന ആരെങ്കിലും വിളിച്ച് കാണിച്ച ശേഷം തെക്ക് ഭാഗത്ത് വാസ്തുമണ്ഡലം കറക്റ്റ് ചെയ്ത ശേഷം മതിൽ കെട്ടി ഭൂമിക്കടിയിൽ കൂടി ബേസിക് ഫൗണ്ടേഷൻ കെട്ടി സെപ്പറേറ്റ് ചെയ്യുക. അതുപോലെ വസ്തു സംബന്ധമായിട്ടും ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ അതിൽ കരമേ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഈ ഒരു കാര്യങ്ങൾ മാത്രം എനിക്കിന്നത് വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറായിട്ട് പറയാനുള്ളൂ. ജാതകവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ മകളുടെ ഒരു വിവാഹം കഴിഞ്ഞിട്ട് ഡൈവേഴ്സ് ആയി പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ കുട്ടിയുടെ ജാതകത്തിൽ ഓൾറെഡി ഒരു ഡൈവേഴ്സ് വിഷയം ഉണ്ട്, സെക്കൻഡ് മാരേജ് വിഷയം ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് ഇപ്പോൾ ഡൈവേഴ്സ് വന്നു എന്ന് പറഞ്ഞിട്ട് ഇതുപോലുള്ള ജാതകമുള്ള എല്ലാവർക്കും ഡൈവേഴ്സ് വരണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചിലപ്പം ഈ കല്യാണം കഴിക്കുന്ന ഹസ്ബൻഡ് ചിലപ്പോൾ വിദേശത്താണെങ്കിൽ കുട്ടി നാട്ടിലായിരിക്കും, അപ്പോൾ ഒരു പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയായിരിക്കും. അത് കഴിഞ്ഞിട്ട് സുഖമായിട്ട് ഒന്നിച്ച് ജീവിച്ചു പോകും. പക്ഷേ ഈ കുട്ടിയുടെ ജാതകത്തിൻ്റെ അകത്ത് ഇതിങ്ങനെ അങ്ങ് സംഭവിച്ചു എന്നുള്ളതാണ്. കുട്ടികൾ അവരുടെ സമയമോശം കൂടെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഡൈവേഴ്സായി പോയെന്നേ ഉള്ളൂ. പക്ഷേ അടുത്ത കല്യാണം ഈ ഒരു വർഷത്തിനെ ഉണ്ടാവും, കാരണം അതിനുവേണ്ടി ശ്രമിച്ചാൽ മതി. അല്ലാതെ കുട്ടിയുടെ കല്യാണത്തിന് തടസ്സമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. വീടിൻ്റെ കാര്യങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്ത ശേഷം മുന്നോട്ട് പോകും. ഇത് വാസ്തുവിനെ സംബന്ധിച്ച് പറയാൻ ഇതിൻ്റെ ഒരു സയൻസ് മാത്രമാണ്, അല്ലാതെ ഇതിനകത്ത് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. പിന്നെ എപ്പോഴും പറയില്ലേ, നമ്മുടെ വീട് പണിയുന്ന സമയത്ത് പുരുഷന്മാർക്ക് അസുഖം വരുന്നു അല്ല സ്ത്രീകൾക്ക് അസുഖം വരുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ കിഴക്ക് വടക്ക് ഭാഗം ഈശാന കോണം എന്ന് പറയുന്ന ഭാഗം എന്തെങ്കിലും രീതിയിൽ കംപ്ലൈൻറ്റ് വന്നാൽ അവിടുത്തെ പുരുഷന്മാരെ ആയിരിക്കും ബാധിക്കുക. അതേസമയം തെക്ക് പടിഞ്ഞാറ് ഭാഗം കന്നിമൂല ഭാഗത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഡാമേജ് വന്നാൽ അവിടുത്തെ സ്ത്രീകളെ ആയിരിക്കും ബാധിക്കുക. നമ്മുടെ ഭൂമി കറങ്ങുന്നത് തന്നെ കിഴക്കുവടക്ക് ഭാഗത്തോട് ചരിഞ്ഞാണ്. അപ്പോൾ കിഴക്കുവടക്ക് ഭാഗത്തു നിന്നുള്ള മാക്സിമം കോസ്മിക് എനർജി വന്ന് സ്റ്റോർ ചെയ്യേണ്ട സ്ഥലമാണ് കന്നിമൂല ഭാഗം എന്ന് പറയുന്നത്. അത് ആ ഭാഗത്ത് സ്റ്റോറേജിന് എന്തെങ്കിലും ഡാമേജ് വരുമ്പോഴാണ് നമുക്ക് പൈസ നിൽക്കാതെ വരിക, അല്ലെങ്കിൽ അവിടെ വെള്ളം കെട്ടി കിടക്കുമ്പോഴത്തേക്കൊക്കെ ഈ പറഞ്ഞ പോലെ പല രീതിയിലുള്ള സൈഡ് എഫക്റ്റുകളും നമ്മളെ ബാധിച്ചു തുടങ്ങും. അപ്പോൾ ഓരോ ദിക്കിനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ കിഴക്കുവടക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും ആ രണ്ട് ദിക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഭാഗത്ത് വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലൈൻറ്റ് വന്നാൽ ആ വീട്ടിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും ബാധിക്കും. അതുപോലെ കന്നിമൂല ഭാഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളുണ്ട്, ഇതൊരു സയൻസാണ്. അപ്പം അവിടെ വരുന്ന എനർജികൾ അവിടെ കൃത്യമായിട്ട് നിൽക്കണം. ആ ഭാഗത്ത് വലിയ ജനൽ വരാൻ പാടില്ല, ആ ഭാഗത്ത് ഓപ്പണിംഗ് വരാൻ പാടില്ല, ആ ഭാഗത്ത് കിണർ വരാൻ പാടില്ല, വെള്ളം കെട്ടി കിടക്കാൻ പാടില്ല, സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത് വീട് ചെയ്യുന്ന സമയത്ത് നമ്മളത് ഇപ്പം നമ്മൾ വീട് ചെയ്യുമ്പോൾ ഒരു കോമ്പസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഡയറക്ഷൻ നോക്കുക. അപ്പോൾ എത്ര ഡിഗ്രി ചരിവിലാണോ അതനുസരിച്ച് നമ്മളതിനെ പ്ലാൻ സെറ്റ് ചെയ്ത് പോകുകയാണെങ്കിൽ ഈ ഒരു വിഷയങ്ങളൊക്കെ ഒഴിവാക്കുക. അതുപോലെ ലാൻഡിൻ്റെ വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നേരത്തെ കൺഫേം ചെയ്തിട്ട് ഉറപ്പുവരുത്തുകയും വേണം. വാസ്തു സംബന്ധമായ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഡോക്ടർ ഡെന്നിസ് ജോയിയാണ് നിങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞത്. ഭാഗ്യവാരത്തിൻ്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.